ഇറ്റാലിയൻ ആഡംബര സ്പോർട്സ് കാർ ബ്രാൻഡായ ലംബോർഗിനി ഇന്ത്യ 2021 രാജ്യത്തെ എക്കാലത്തെയും ഉയർന്ന വിൽപ്പന രേഖപ്പെടുത്തി. 86% വിൽപ്പന വളർച്ച കമ്പനി രേഖപ്പെടുത്തിയതായി ഹിന്ദുസ്ഥാൻ ടൈംസ് ഓട്ടോ റിപ്പോർട്ട്സ് ചെയ്തു. 2021 69 കാറുകൾ വിതരണം ചെയ്തതായി ലംബോർഗിനി ഇന്ത്യയുടെ മേധാവി ശരത് അഗർവാൾ ലിങ്ക്ഡ് ഇന്നിൽ ഒരു പോസ്റ്റിൽ അവകാശപ്പെടുന്നു. പുതിയ ഉൽപ്പന്ന ലോഞ്ചുകളും ഉപഭോക്തൃ ഇടപെടൽ സംരക്ഷണങ്ങളും കാരണം 2021 ലംബോർഗിനി ഇന്ത്യ ശക്തമായ വളർച്ചയ്ക്ക് സാക്ഷ്യം വഹിച്ചെന്നാണ് ശരത് അഗർവാൾ പറയുന്നത്. 2022 ഈ കുതിപ്പ് തുടരാൻ കമ്പനിക്ക് കഴിയുമെന്നും അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിച്ചു. സൂപ്പർ കാർ ബ്രാൻഡ് 2021 എക്കാലത്തെയും മികച്ച വിൽപ്പന രേഖപ്പെടുത്തി. രാജ്യത്ത് 100ാമത് ഉറൂസ് വിതരണം ചെയ്യുന്നതിലൂടെ സൂപ്പർ ലക്ഷറി കാർ വിഭാഗത്തിലെ ഏറ്റവും വേഗതയേറിയ 100 കാറുകളുടെ നാഴികക്കല്ല് കൈവരിച്ചതായി കമ്പനി അവകാശപ്പെടുന്നു. കഴിഞ്ഞ വർഷം മാത്രം ലംബോർഗിനി മൊത്തം 300 കാറുകളുടെ വിൽപ്പന എന്ന നാഴികക്കല്ലും പിന്നിട്ടു. വോൾസ്വാഗൻ കുടക്കീഴിലുള്ള ഇറ്റാലിയൻ കാർ ബ്രാൻഡ് 2021 4 പുതിയ ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ചു. ലംബോർഗിനി ഹുറാകാൻ ഇവോ RWD സ്പൈഡർ, ഉറൂസ് പേൾ ക്യാപ്സ്യൂൾ, ഉറൂസ് ഗ്രാഫൈറ്റ് ക്യാപ്സ്യൂൾ, ഹുറാകാൻ STO എന്നിവയായിരുന്നു അവ. കഴിഞ്ഞ വർഷം 2 നാഴികക്കല്ലുകൾ കൈവരിച്ചതായി കമ്പനി അവകാശപ്പെടുന്നു. ഇത് കൂടുതൽ ഉപഭോക്താക്കളെ ഇടപഴകാനും കൂടുതൽ ശ്രദ്ധ നേടാനും സഹായിച്ചു. ദില്ലി, ഛത്തീസ്ഗഡ്, ഷിംല എന്നിവിടങ്ങളിൽ നിന്നുള്ള എക്സ്പീരിയൻസ് GIROയുടെ സമയത്ത് 550 കിലോമീറ്റർ ഡ്രൈവിൽ 50 ലംബോർഗിനി മോഡലുകളുടെ പങ്കാളിത്തത്തിന് ലംബോർഗിനി സാക്ഷ്യം വഹിച്ചു. 2021 ലംബോർഗിനി ദിനത്തിൽ 3 ഘട്ടങ്ങളിലായി 50 ലംബോർഗിനികൾ 1500 കിലോമീറ്റർ ദൂരം ഓടിച്ചതായും കമ്പനി അവകാശപ്പെടുന്നു. മാത്രമല്ല 2021 ലംബോർഗിനി ഇതുവരെ സഞ്ചരിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഉയർന്ന മോട്ടോർ യോഗ്യമായ റോഡായ ഊലിംഗ്ല ചുരത്തിൽ എത്തിയതായും ലംബോർഗിനി അവകാശപ്പെടുന്നു. ബ്രാൻഡിന്റെ 2021 വിൽപ്പന പ്രകടനത്തെക്കുറിച്ചും 2022 പ്രതീക്ഷകളെക്കുറിച്ചും സംസാരിക്കവേ ഇന്ത്യൻ വിപണിയിൽ കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് തുടരുമെന്ന് ലംബോർഗിനി ഇന്ത്യയുടെ മേധാവി ശരത് അഗർവാൾ പറഞ്ഞു. പുതിയ മോഡലുകൾ അതിവേഗം വിപണിയിലെത്തിക്കുക, ഉപഭോക്താക്കൾക്കും സാധ്യതകൾക്കും സവിശേഷമായ എക്സ്ക്ലൂസീവ് അനുഭവങ്ങൾ ക്യൂറേറ്റ് ചെയ്യുന്നതിലൂടെ ഉപഭോക്താക്കളുടെ അനുഭവത്തിൽ പുതിയ മാനദണ്ഡങ്ങൾ സജ്ജമാക്കുക തുടങ്ങിയ 3 കാര്യങ്ങളാണ് പ്രധാനമായും കമ്പനി ലക്ഷ്യമിടുന്നത്. ഇന്ത്യയിലെ പുതിയ സെഗ്മെന്റുകളിലേക്ക് അതിന്റെ വ്യാപനം വിപുലീകരിക്കുകയും വിപണിയിൽ സ്ഥിരമായ വളർച്ച കൈവരിക്കുകയും ചെയ്യുന്നുവെന്നും കമ്പനി പറയുന്നു. അതേസമയം 2021 ആഗോളതലത്തിലും കമ്പനി വൻ നേട്ടമുണ്ടാക്കിയതായി അടുത്തിടെ കണക്കുകൾ പുറത്തുവന്നിരിക്കുന്നു.